കോതമംഗലം മിനി സിവിൽ സ്റ്റേഷന്റെയും മുനിസിപ്പൽ ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിന്റെയും പരിസരം കാടുമൂടിക്കിടക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പ്രചരണം നടത്തുന്ന അധികാരികൾ സ്വന്തം സ്ഥാപനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാത്തതാണ് പ്രശ്നം. കോതമംഗലം മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശത്താണ് കാട് നിറഞ്ഞിരിക്കുന്നത്. സിവിൽ സ്റ്റേഷനിലേക്കും തിരിച്ചും ആളുകൾ ഇതുവഴി നടന്നു പോകുന്നതാണ്. ഇഴജന്തുക്കൾ ഉൾപ്പെടെ കാടിനുള്ളിൽ അധിവസിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിന്റെ പിൻവശത്തും കാട് നിറഞ്ഞ അവസ്ഥയിലാണ്. നാടാകെ മാലിന്യരഹിതമാക്കണമെന്ന് നിർദ്ദേശിക്കുന്ന അധികാരികളുടെ മൂക്കിന് താഴെയാണ് ഈ അവസ്ഥയുള്ളത്. GTV ന്യൂസ് കോതമംഗലം.